അപ്പോൾ ബ്രൂത്ത കാർട്ടക്കൻ ട്രാവലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ പാർട്ട് 2 ആണ് ഇന്ന്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പാർട്ട് 1ൻ്റെ പറഞ്ഞിരുന്നു, നമ്മൾ ഡാഷ്ബോർഡ് അടിക്കുന്ന രീതി പറഞ്ഞിരുന്നത്. അപ്പോൾ പാർട്ട് 2 ആയിട്ട് വരുന്നത് പിന്നെ ഇനി നമ്മൾ AC-യുടെ ഇതെല്ലാം അഴിക്കുകയാണ്, അഴിച്ചിട്ട് ക്ലീൻ ചെയ്യണ വീഡിയോ ആണ്. അപ്പോൾ ഈ വാബിട്രിക്കോല് കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് രണ്ടാമത്തെ ഭാഗം. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ഭാഗത്തിലേക്ക് പോകാം. അപ്പോൾ ഇതൊക്കെ അഴിച്ച് ക്ലീൻ ചെയ്തിട്ട് വേണം നമ്മൾ ശരിക്കും പറഞ്ഞാൽ AC-യുടെ എയർ ഫിൽറ്റർ, ക്യാബിൻ എയർ ഫിൽറ്റർ വയ്ക്കാൻ. അല്ലാണ്ട് ചെയ്തിട്ട് കാര്യമില്ല. കാരണം ഇപ്പോൾ നമുക്ക് അഴിക്കുന്നു നോക്കാം. ഇതിനകത്ത് ഇതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിട്ടുള്ളതാണ് ഒരു 1-2 വർഷത്തിനുള്ളിൽ. അതുകൊണ്ട് ചിലപ്പോൾ ഇതിൻ്റെ അകത്ത് ഇന്നൊരു പൊടി ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ചില വണ്ടികളൊക്കെ ഭയങ്കര മോശമായിരിക്കും. അപ്പോൾ നമുക്ക് നോക്കാം ഇത് അഴിക്കണം എങ്ങനെയാണെന്നൊക്കെ നോക്കാം. അപ്പോൾ അതിന് ഈ ദൂരാൻ വേണ്ടിയിട്ട് ഈ കൺട്രോളർ ഊരി മാറ്റാം. ഇതാണ് ഇതിൻ്റെ കൺട്രോളർ അയച്ചിട്ടുണ്ടായിരുന്നല്ല. അപ്പോൾ അത് നമ്മളിത് ഇവിടെ നിന്ന് ഇങ്ങനെ വിടിച്ചാൽ മതി, വേറെ ഒന്നും ചെയ്യേണ്ട. ഇങ്ങനെ വിടിക്കുക, എന്നിട്ട് ഈ വിടിച്ചെടുത്താൽ മതി, ഊരി മാറ്റാം. പിന്നെ ഇപ്പോൾ ഇതിനകത്ത് ഈ വയറുകളൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഈ വയറുകളൊക്കെ ഓരോ ഇതിൻ്റെ വയറുകളാണ്, ഇതിൻ്റെ ഉള്ളിലേക്ക് വേഗം വയറാണ്. നിങ്ങളുടെ എല്ലാ വണ്ടിയിലും ഉണ്ടാവില്ല. അതൊക്കെ നമ്മുടെ ക്യാമറാമാൻ്റെ സ്പെഷ്യൽ സെറ്റപ്പുകളാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഊരി കളഞ്ഞേക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വയറ് കിടക്കുന്നതിൻ്റെ പേരിൽ ഇത് അത് ഊരിയിട്ടാൽ മതി. പിന്നെ ഈ കാണുന്നത് ഒരു ഇതിൻ്റെ സെൻസറുണ്ട്. അതായത് നമ്മുടെ ഈ വാട്ടർ കോയിൽ തണുപ്പ് പിടിച്ച് എന്തോരം തണുപ്പായി എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഉള്ള സംഭവമാണ്. അതാണ് AC-യുടെ നമ്മുടെ കംപ്രസറിനെ കട്ട് ഓഫ് ചെയ്യണത്. ഇത് MPF-ലാണ് ഇങ്ങനെ. ഈ വാട്ടർ മറ്റേ കാർബറേറ്ററിൽ വേറെ ടൈപ്പാണ്. അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ വേറൊരു ടൈപ്പാണ്. അപ്പോൾ ഇതങ്ങോട്ട് ഊരി മാറ്റിയേക്കാം കേട്ടോ. ഇതങ്ങോട്ട് ഊരി മാറ്റിയിട്ടേക്കാം. പിന്നെ ഇവിടെ ടാഗൊക്കെ ഉണ്ട്, അതൊക്കെ പൊട്ടിച്ചളയാം നമുക്ക്. പിന്നെ ഇനി ഊരേണ്ട ഭാഗങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പുറത്ത് ഇതുപോലെ കുറച്ച് കൺട്രോളർ കാര്യങ്ങളുണ്ട്. അത് അപ്പുറത്തുനിന്ന് കാണിച്ചു തരാം. പിന്നെ ഇനി ഇതിൻ്റെ അടുത്ത കൺട്രോളർ ഇവിടെ ഉണ്ട്. ഇവിടെ നോടി ഉണ്ടായിരുന്നു. അത് ഈ വണ്ടിക്ക് ഇട്ടിട്ടുണ്ടായില്ല. അത് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അടുത്ത് നമുക്ക് ഇൻസർട്ട് ചെയ്യുമ്പോൾ ഇടാം, തിരിച്ചിടുമ്പോൾ. ഇതും അതുപോലെ തന്നെ പൊക്കിയിട്ട് അങ്ങോട്ട് ഊരിക്കളയാം. ഇത് ഊരിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനിയിപ്പോൾ മാറ്റി വെച്ചിട്ട് പിന്നെ ഇനി ഊരാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ബ്ലോവർ ഇത് എവിടെ ഇരിക്കണേ. ഈ ബ്ലോവറിൻ്റെ ഒരു സ്വിച്ച് ഉണ്ട്, ഇതുണ്ട്. ഈ ബ്ലോവറിൻ്റെ ഒരു ലൈൻ ഉണ്ടാവും. അതുപോലെ തന്നെ ഇതിൻ്റെ നമ്മൾ ഈ ഫാൻ്റെ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യുന്ന ഒരു ഇത്. അപ്പോൾ അത് രണ്ട് നമ്മൾ ഊരി മാറ്റണം. ഇത് മാറ്റുക. അതുപോലെ തന്നെ ബ്ലോവറിൻ്റെ ഊരി മാറ്റണം. അപ്പോൾ അതേ ബ്ലോവറിൻ്റെയും ആ ഫാൻ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യുന്ന റെഗുലേറ്ററിൻ്റെയും ഊരി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഊരേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ യൂണിറ്റ് നമുക്ക് ആദ്യം ഊരിയെടുക്കാം. പിന്നെ ഈ യൂണിറ്റ് ഉണ്ട്, ഇത് ഊരിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ അകത്താണ് ഈ വാട്ടർ കോയിൽ ഇരിക്കുന്നത് കേട്ടോ, ഇതിൻ്റെ ഉള്ളിലായിട്ട്. അപ്പോൾ അതിനെ നമുക്ക് ബ്ലോവറിൻ്റെ യൂണിറ്റ് അങ്ങോട്ട് ഊരിയെടുക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇവിടെ രണ്ട് ഇതുണ്ട്, അത് അയച്ചിട്ടേക്കണം കേട്ടോ. ഇവിടെ രണ്ടെണ്ണം ഉണ്ടാവും. അത് ഇത് തമ്മിലോടൊപ്പം എടുത്തോണം. അപ്പോൾ അത് ഏതെങ്കിലും രണ്ടെണ്ണം അയച്ചാൽ മതി, മുഴുവനൊന്നും അഴിക്കണ്ട. ഒന്നെങ്കിൽ ഇപ്പുറത്തെ അല്ലെങ്കിൽ അവിടുത്തെ അതഴിക്കാം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇവിടെ രണ്ട് വലിയ ഇതുണ്ടാവും കേട്ടോ. ഇത് ഇങ്ങനെ രണ്ടെണ്ണം അഴിക്കാം. അതുപോലെ അപ്പുറത്തും ഉണ്ടാവും ഒരെണ്ണം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ, ഇതിൻ്റെ അകത്തേ ഒരു ഹീറ്റർ കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ വണ്ടിയുടെ എഞ്ചിനിൽ നിന്നുള്ള വാട്ടർ ഇതിനകത്തേക്ക് ഇൻലെറ്റ് ആവാനായിട്ടൊരു ഹീറ്റർ ലൈൻ കൊടുത്തിട്ടുണ്ടാവും. അത് ഞാനിപ്പോൾ കൊണ്ടേ കാണിച്ചു തരാം. അപ്പോൾ അത് നമ്മൾ ഊരി മാറ്റിയതിന് ശേഷം ഇത് വലിക്കാവുള്ളൂ, അല്ലെങ്കിൽ അത് എഞ്ചിൻ വാട്ടറൊക്കെ പോകും. അപ്പോൾ കൂളൻ്റ് വാട്ടർ അങ്ങനെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ആദ്യം ഊരി മാറ്റണം. അപ്പോൾ ഞാൻ കാണിച്ചു തരാം എവിടെയാണ്. അപ്പോൾ ഇതിനകത്തേ 2 ലൈൻ കൊടുത്തിട്ടുണ്ടാവും. അതായത് ഇത് കണ്ട, ഇതിനകത്ത് ശരിക്കും കൂളൻ്റ് അങ്ങനെയാണ് വർക്ക് ചെയ്യണത്. അതിൻ്റെ എഞ്ചിൻ കൂളൻ്റ് തന്നെ അതിൻ്റെ ഉള്ളിൽ കൂടി കയറി ഇറങ്ങി വന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ അതിൽ കൂടി കാറ്റ് പോകുമ്പോഴാണ് ചൂട് കാറ്റ് കിട്ടുന്നത് നമുക്ക്. അപ്പോൾ അത് നമ്മളത് കട്ട് ചെയ്തിട്ടേക്കായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എഫിഷ്യൻസി കൂട്ടാൻ വേണ്ടിയിട്ട്. കാരണം ഇത് കഴിക്കുമ്പോൾ പറഞ്ഞുതരാം അതിൻ്റെ വിശദമായിട്ട്. അപ്പോൾ അത് കട്ട് ചെയ്തിട്ടേക്കണം. അപ്പോൾ നിങ്ങളിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതേമാതിരി ഇങ്ങനത്തെ ലൈൻ ഉണ്ടാവും. അത് നമ്മൾ ഡിസ്കണക്ട് ചെയ്യണം ആദ്യം. ഇത് രണ്ടും ഊരി കളഞ്ഞിട്ട് വേണം ഈ സംഭവം. ഇതുകൊണ്ട് വെറുതെ ലൂപ്പ് കണക്ഷൻ കയറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ, വേറെ ഒരു സംഭവമൊന്നുമില്ല. വെറുതെ ഒന്നും കയറാതിരിക്കാൻ വെച്ചിരുന്നതാണ്. അപ്പോൾ ഇതുപോലെ കൊടുത്തിട്ടുണ്ടാവും. അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ലൈൻ ഇതുപോലെ ഇവിടെ കാണിച്ച ഈ ലൈനില്ലേ, ഈ ലൈൻ കൊണ്ടുപോയിട്ട് അങ്ങനെ കയറിയിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അത് ഇവിടെ കൊടുത്തിട്ടുണ്ടാവും. ഇവിടെ നിന്ന് നേരെ പോയിട്ട് ഇതിലേക്കും പോകും, ഇതിൽ നിന്ന് നേരെ ഇങ്ങനെ വന്നിട്ട് ഇതിലേക്കും വരും. അങ്ങനെ കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഊരി മാറ്റി വയ്ക്കാം. അപ്പോൾ നമുക്കിനിയിപ്പോൾ വേറെ ഒന്നുമില്ല, ഇവിടുത്തെ ഇത് മാത്രം ഒന്ന് വിടിച്ചാൽ മതി. ഇത് വിടിച്ച് കഴിഞ്ഞാൽ അപ്പുറത്തുനിന്ന് വലിച്ചെടുക്കാം. ഇതിൻ്റെ അടിയിലേ ഒരു 10ൻ്റെ നെറ്റ് ഉണ്ടാവും, കാണാൻ പറ്റും. അപ്പോൾ ഇത് നമ്മളങ്ങോട്ട് ഊരി മാറ്റും. സംഭവം 10ൻ്റെ ഊരി മാറ്റുക. അതുപോലെ തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ ഒരെണ്ണം, ഇത് കാണാൻ പറ്റും. ഇതിൻ്റെ അടിയിലും ഒരെണ്ണമുണ്ട്, അതും ഇതുപോലെ തന്നെ ഊരിയെടുക്കാം. ഉണ്ടോ, അത് ഇരിക്കുന്നുണ്ടോ ഒരെണ്ണം, അത് നമ്മളിതുപോലെ ഊരിയെടുക്കാം. അപ്പോൾ നമ്മൾ സ്ക്രൂ കൂരി എല്ലാ 10ൻ്റെ നെട്ടുകളൊക്കെ കൂരിയുണ്ട്. അപ്പോൾ ഇത് എടുത്തിട്ട് ഇതിങ്ങനെ വലിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലൊക്കെ ഊരിയെടുക്കണം കേട്ടോ. അപ്പോൾ അത് സൂക്ഷിച്ചെടുക്കണം കേട്ടോ. അതാണ്. അപ്പോൾ ഊരിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ടൈറ്റൊക്കെ തോന്നിക്കും. കാരണം ഇതാണ് ഈ പറഞ്ഞ
നമ്മുടെ ഹീറ്റർ കോയിൽ. അപ്പോൾ ഇതിൻ്റെ ഇവിടെ അത് ഇതുപോലെ തന്നെ ഇവിടെ ഒരു സംഭവം ഉണ്ട്. അതാണ് ഇപ്പോൾ വിളിക്കുന്നത്. ഇവിടെ നിന്ന് ഇങ്ങനെ മാറ്റിയെടുക്കണം കേട്ടോ. അതാണ് ടക്ന്ന് വെച്ചേട്ടത്. ഇവിടെ നിന്ന് ഊരിയെടുക്കണം, നമ്മളിങ്ങനെ മാറ്റിയെടുക്കണം. അപ്പോൾ നമുക്കിനി ഈ ഭാഗം കണ്ട ബ്ലോവറൊക്കെ കഴിക്കണം. ഇതിനൊക്കെ നിറച്ച് പൊടിയുണ്ട്. അത് കണ്ട അവസ്ഥ ഇത് നോക്കി, നിറച്ച് പൊടിയായിരിക്കും ഉള്ളിലൊക്കെ. നമുക്ക് അഴിച്ച് നോക്കാം ഇതിൻ്റെയൊക്കെ അവസ്ഥ. അതുപോലെ തന്നെ ഈ ഒരു ഭാഗം കൂടെ അഴിക്കണം. ഈ ഭാഗം അഴിച്ച് കഴിഞ്ഞാലാണ് നമുക്ക് ഇത് ക്ലീൻ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ആ ഭാഗം അഴിക്കണം എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നേരത്തെ എടുത്തപ്പോഴേ അതിൻ്റെ ഉള്ളിൽ കൂളൻ്റ് വാട്ടർ കിടപ്പുണ്ടായി ഹീറ്റർ കോയിലിൻ്റെ അകത്ത്. അതാണിത്. ഇതൊക്കെ എടുത്ത് പുറത്തേക്ക് കളയാം. അപ്പോൾ ഇതുപോലെ അപ്പുറത്ത് അഴിക്കുമ്പോൾ തന്നെ ഇപ്പോൾ നിങ്ങൾ അഴിക്കുകയാണെങ്കിൽ ഓട്ടോമാറ്റിക് കൂളൻ്റ് വാട്ടർ കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതുപോലെ വെള്ളമൊക്കെ വരും, പേടിക്കൊന്നും വേണ്ട. ഇത് ഇതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന വെള്ളമാണ്, വേറെ ലീക്ക പ്രശ്നങ്ങളൊന്നുമല്ല. നമുക്ക് ഈ ഭാഗമൊക്കെ എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഈ ഭാഗമില്ലേ നമ്മൾ അയച്ച ഭാഗം, അതിന് കുഴപ്പമൊന്നുമില്ല. ഇതിൻ്റെ ഉള്ളിൽ തൊടുമ്പോൾ മാത്രം സൂക്ഷിക്കണം. ഇതിൻ്റെ അകത്താണ് ഈ പെട്രോൾ കോയിൽ എന്ന് പറഞ്ഞ സാധനം ഇരിക്കുന്നത്. അതേ കാണിച്ചു തരാം. ഇത് നമുക്ക് അഴിക്കാൻ നിവർത്തിയില്ല. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ അപ്പുറത്ത് ഇതുപോലെ ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട് ബാക്കിലായിട്ട്. അത് നമുക്ക് അഴിക്കാൻ പറ്റില്ല. വാട്ടർ കോയിൽ പുറത്തേക്ക് എടുക്കണം. പുറത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ ഗ്യാസ് പോകും. അപ്പോൾ നമുക്ക് ഗ്യാസ് പോവാതെ തന്നെ ഇത് ക്ലീൻ ചെയ്തെടുക്കാം. അതാണ് ലാഭം. അല്ലെങ്കിൽ പിന്നെ വെറുതെ 10,800 രൂപ അതിന് പോകും. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ ഈ ഭാഗം ഒഴിക്കണം. ഇതാണ് മറ്റേ ഡക്റ്റ്, അതായത് എയർ വെൻ്റ് എടുക്കുന്നത്, പുറത്തുനിന്ന് അകത്തുനിന്ന് എടുക്കുന്നത്. അപ്പോൾ അത് ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് ഊരാൻ വേണ്ടിയിട്ടേ ആകെ ഒരൊറ്റ ബോൾട്ടുള്ളൂ കേട്ടോ. അതെ ഇവിടെ കണ്ട ഒരു 10-ൻ്റെ ബോൾട്ട് ഉണ്ട്. കാണിച്ച് 10-ൻ്റെ ബോൾട്ട്. ഇതെന്തായാലും നമുക്ക് ഊരേണ്ടി വരും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സംഭവം ഊരിയാലാണ് നമ്മുടെ എയർ ഫിൽറ്റർ ഇടാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അത് ഊരാം എന്തായാലും കാണിച്ചു. അപ്പോൾ ഏട്ടാ അവിടെ നിന്ന് പിന്നെ ഈ ലോക്കിന്നത് ഇങ്ങനെ പിടിച്ച് ഊരാം. അപ്പോൾ ഇത് സംഭവം നമുക്ക് പുറത്ത് കൂടി തന്നെ ഊരാട്ടോ. അതിന് പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. അപ്പോൾ ഇത് ഊരിയിട്ട് വേണം നമുക്ക് ഇതിൻ്റെ അകത്ത് ഇത് വയ്ക്കാൻ. ഇതിപ്പോൾ ഇത്തിരി ഊരിയെടുക്കാൻ പാട് വരുന്നത് ECM ഇരിക്കുന്നതുകൊണ്ടാണ്. കാർബറേറ്റർ ആകുമ്പോൾ ഈസി ആയിട്ട് ഊരാം. ഇത് ഇവിടെയാണ് നമ്മൾ ഈ എയർ ഫിൽറ്റർ എന്ന് പറഞ്ഞ സാധനം വയ്ക്കുന്നത്. അതിൻ്റെ ഉള്ളിലെ അവസ്ഥ ഒന്ന് നോക്കിക്കോട്ടെ. കംപ്ലീറ്റ് പൊടിയൊക്കെ ആയിരിക്കും. ഇപ്പോൾ കണ്ട ഇരിക്കണണ്ട ഈ വാട്ടർ കോയിലിൻ്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. അത് നിങ്ങൾക്ക് ശരിക്കും കാണാൻ പറ്റും. ഇതിൻ്റെ ഇപ്പുറത്ത് നോക്കിയാലും കാണാം. ഭയങ്കര വൃത്തിയായിട്ടിരിക്കും. ഇതാണ് ക്യാബിൻ എയർ ഫിൽറ്റർ ഇല്ലാതെ ഒരു 2-3 വർഷമായിട്ടുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്. ഇത് ഞങ്ങൾ ഇതുപോലെ തന്നെ ആഴ്ച പ്രാവശ്യം ക്ലീൻ ചെയ്ത് കയറ്റിയിട്ട് 2 വർഷമായിട്ടുള്ളൂ കഷ്ടി. 2 വർഷം മുമ്പ് ഗ്യാസ് ചെയ്തപ്പോൾ ഇത് ആഴ്ച ക്ലീൻ ചെയ്ത സാധനമാണ്. ഇതിൻ്റെ പോലെ കണ്ടില്ലേ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, 5-10 വർഷമൊക്കെ കഴിഞ്ഞ വണ്ടിയുടെ അകത്ത് വാട്ടർ കോയിൽ കാണാനേ പറ്റില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ അവസ്ഥ. അപ്പോൾ ഇത് ഈ ഒരു സാധനത്തിന് പൊടി പിടിക്കാതിരുന്നാലാണ്. അപ്പോൾ ഇതിൽ കൂടി എയർ ചെന്നിട്ടാണ് ഇവിടെ നിന്ന് ബ്ലോവർ വലിക്കുമ്പോൾ ഇതിൽ കൂടിയാണ് എയർ കടന്നു തന്നെ. അപ്പോൾ ഇത് അടഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തണുപ്പ് കിട്ടില്ല. അതാണ് ശരിക്കും സെന്നിന് തണുപ്പില്ലാത്തതിൻ്റെ കാര്യം. അല്ലാണ്ട് ഈ പറയണ പോലെ പഴയ വണ്ടിയായിട്ടോ അല്ലെങ്കിൽ പുതിയ ടെക്നോളജി, പുതിയതും പഴയതൊന്നുമില്ല. അന്നും ഇന്നും എന്നും ടെക്നോളജിയൊക്കെ ഒന്ന് തന്നെയാണ്. പിന്നെ ആകെ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ, വേരിയബിൾ ഇതൊക്കെ വന്നിട്ടുണ്ട്. കംപ്രസറൊക്കെ വന്നിട്ടുണ്ട്. ഈ വേരിയബിൾ കംപ്രസർ എന്ന് പറഞ്ഞാൽ വേറെ വലിയ സംഭവമൊന്നുമില്ല. നമ്മുടെ കട്ട് ഓഫ് ആണ് ഫുൾ ടൈമിൽ. മറ്റത് അങ്ങനെയല്ല, ഫുൾ ടൈം കംപ്രസർ വർക്കിംഗ് ആയിരിക്കും. അവർ ചിലവ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു സിസ്റ്റം കൊണ്ടുവന്നിരിക്കുകയാണ്. കാരണം ക്ലച്ച് എന്ന് പറയുന്ന അസംബ്ലി വേണ്ട, ഫുൾ ടൈം ഇത് കട്ട് ആയിക്കൊണ്ടിരിക്കും. അതൊക്കെ പിന്നീട് വിശദമായിട്ട് പറയട്ടെ, വലിയ സംഭവമാണ്. അപ്പോൾ ഇതിനകത്തിരിക്കുന്ന സംഭവത്തിൻ്റെ പ്രശ്നം ഇതാണ്. അപ്പോൾ നമുക്കിനി ഇതൊക്കെ അതിൻ്റെ മറ്റേ ഭാഗം കൂടി അടിക്കാം. അതഴിച്ച് പുറത്ത് പീസാക്കാം. അതൊക്കെ അഴിച്ച് ക്ലീൻ കഴുകണം. കംപ്ലീറ്റ് കഴുകിയൊക്കെ വേണം തിരിച്ച് സെറ്റ് ചെയ്യാം. ഇത് കഴുകണം വീഡിയോ കാണിച്ചാൽ എടുക്കാം നമുക്ക്. കാരണം ഇതിൽ കൂടി വെള്ളം ഒഴിച്ചിട്ടൊക്കെ എങ്ങനെയും കഴുകണം. അതേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇതിൻ്റെ ഗ്യാസ് പുറത്ത്. അപ്പോൾ അതിൻ്റെ ഇപ്പുറത്തുനിന്ന് കാണിച്ചു തരാം. ഇപ്പുറത്ത് അത്രയും പൊടി ഉണ്ടാവില്ല. നിങ്ങൾക്ക് അപ്പോൾ രണ്ടിൻ്റെ വ്യത്യാസം കാണാൻ പറ്റും. അപ്പോൾ ഇത് കണ്ട ഇതിൻ്റെ ഉള്ളിലും കണ്ട ഇപ്പുറത്തും പൊടി വളരെ കുറച്ച് കുറവായിട്ട് കാണിക്കണം. അത് അത്രയും ഫിക്സ് കൂടി കയറി വന്നേക്കുന്നതുകൊണ്ടാണ്. ഇതിൻ്റെ ഫീലർ ബൾബ് എന്ന് പറഞ്ഞ ഇതാണ് ഈ സെൻസർ കണ്ട ഇരിക്കുന്ന സാധനം കണ്ട. ഇതാണ് നമ്മുടെ ഇതിനെ കട്ട് ഓഫ് ചെയ്യണോ സമയമൊക്കെ എടുക്കുന്ന സാധനമാണ്. അതാണ് ഈ വയർ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഇലക്ട്രോണിക്സ് ആണ്. മറ്റേടത്ത് വേറൊരു രീതിയാണ്. അതിപ്പോൾ മൊത്തം വ്യത്യാസമുണ്ട്. ഇതിനുള്ള കുറച്ച് സാധനങ്ങൾ കൂടുതലാണ് ഇതിനകത്ത്. അപ്പോൾ ഇനി നമുക്ക് ആ ബ്ലോവർ യൂണിറ്റും ആ കൺട്രോളായിട്ട് തന്നെ ആ യൂണിറ്റില്ലേ അതഴിക്കാം. അപ്പോൾ അത് നോക്കാം അതിൻ്റെ അകത്ത് എന്തൊക്കെയാണ് സംഭവങ്ങളുള്ളത്, എന്തൊക്കെയാണ് പൊടി, എങ്ങനെയാണ് അതിൻ്റെ അവസ്ഥകളൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് പറഞ്ഞുതരാം എന്തൊക്കെയാണ് ഇതിൻ്റെ അകത്തുനിന്ന്. ഇതാണ് ഐറ്റം ഇവിടെ ഇരിപ്പുണ്ട്. ഇതിനകത്ത് ആദ്യം തന്നെ വന്നത് ഇതാണ് മറ്റേ കൺട്രോൾ. അപ്പോൾ എല്ലാവരും ചോദിച്ചിരുന്നു ഇതിൻ്റെ കൺട്രോൾ ഒന്നിൽ വർക്ക് ചെയ്യും അല്ലെങ്കിൽ 2-ൽ വർക്ക് ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. അത് വർക്ക് ചെയ്യാത്തതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇതാണ് അതിൻ്റെ കൺട്രോളിൻ്റെ ചെയ്യണ ഒരു സാധനം. ഇതെന്ന് പറഞ്ഞാൽ വലിയ സംഭവം ഇതിൻ്റെ ഉള്ളിൽ കയറ്റി വെച്ചേക്കണത് എന്താണെന്ന് കൂടി പറഞ്ഞുതരാം കേട്ടോ. ഇതിങ്ങനെ ഒരു സാധനമാണിത്. ഇത് ഒരു ഹീറ്ററാണ് കേട്ടോ. അതായത് ഒരു ഹീറ്റർ കോയിലാണ് ഇതിൻ്റെ അകത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കണ്ട ഇതിനകത്ത് കൊടുത്തു കഴിയുമ്പോൾ 1, 2, 3 പോയിന്റ്. അതായത് ഒരെണ്ണത്തിൽ കൊടുത്തിട്ട് ഫസ്റ്റിൽ ഇടുമ്പോൾ ഈ 2എണ്ണത്തിൽ കൂടി കയറിയായിരിക്കും കറണ്ട് തന്നെ. സെക്കൻഡിൽ ഇടുമ്പോൾ ഈ ഒരെണ്ണത്തിൽ നിന്നാവും. പിന്നെ തേർഡ് അങ്ങനെ ഫുള്ളിലേക്ക് വരും. അപ്പോൾ ഈ 2 കൺട്രോൾ ചെയ്യാനായിട്ടാണ് ഇതിനകത്ത് ഇങ്ങനെ 3 ലൈൻ. അപ്പോൾ ഇതിങ്ങനെ ചൂടായിക്കൊണ്ടിരിക്കും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ AC യൂണിറ്റിൻ്റെ അകത്ത് ഇത് നമ്മൾ ഫാൻ കുറച്ചിടുമ്പോൾ ഇങ്ങനെ ഒരു സാധനം ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. ആ ചൂട് എന്ത് ചെയ്യും, ഇതിൻ്റെ അകത്ത് വെച്ച് കൊടുത്തേക്കണം. ഇത് ഒരുപാട് ചൂടായി പോകാതിരിക്കാൻ നമ്മുടെ ഫ്ലോയിൽ കൂടി തന്നെ ഇതിൻ്റെ ചൂടിനെ വലിച്ച് അത് തണുപ്പിച്ച് കളഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നത് എന്തായാലും. അപ്പോൾ ഇതാണ് ഒരു ഐറ്റം. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ഈ സംഭവം ഇപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഈ ഒരു സാധനം മാറ്റിയാൽ മതി കേട്ടോ. ഇതിനെ കണ്ട് 400 രൂപ 300 രൂപ വില ഉള്ളൂ എന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇത് മേടിക്കാൻ കിട്ടും. അപ്പോൾ ഇത് മാറ്റാം. ഇതിൻ്റെ സ്ക്രൂ ഒക്കെ അവിടെ തന്നെ ഇട്ട് വെച്ചേക്കാം കേട്ടോ. കാരണം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആകെ കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ബ്ലോവറിൻ്റെ ഇവിടെ ഇങ്ങനെ 3 ഇതുണ്ട് കേട്ടോ. ഒരു സ്ക്രൂ എന്ന് പറയാൻ പറ്റില്ല, ബോൾട്ടൊന്നും പറയാൻ പറ്റില്ല. 2-ൻ്റെ ഇടയ്ക്കുള്ളൊരു സാധനമുണ്ട്. അപ്പോൾ അത് എടുത്തിട്ട് ഊരിയെടുക്കാം.
ഈ ബ്ലോവർ പിന്നെ വെറുതെ ഇങ്ങനെ പൊക്കി കഴിഞ്ഞാൽ ബ്ലോവർ ഉരുപ്പരും. ഇതാണ് ബ്ലോവർ, എത്രയുള്ള സംഭവം കേട്ടോ. പിന്നെ ഇതിനകത്തൊക്കെ പൊടിയേറിയൊക്കെ അതാ ഇവാപ്പറേറ്റർ കോയിൽ കഴിഞ്ഞിട്ട് വല്ല ഭാഗത്തിരിക്കുന്ന സാധനത്തിൻ്റെ അകത്ത പൊടിയാണ് ഈ കാണുന്നത് കേട്ടോ. ഇനി നമുക്കിത് ഇങ്ങനെ പൊട്ടിക്കാം, രണ്ടാക്കാം. ഇതിൻ്റെ ഇതേണ്ട് ഇവിടെ ക്ലിപ്പുകളൊക്കെ ഉണ്ട്, നിറച്ച് ക്ലിപ്പുകളുണ്ട്. ഇവിടെ 1 2 3 4 5 അങ്ങനെ കുറച്ച് ക്ലിപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ക്ലിപ്പുകളൊക്കെ പിടിച്ച് ചെയ്ത് രണ്ടായിട്ട് പീസാക്കാം. അപ്പോൾ നമുക്ക് പീസാക്കി നോക്കാം എന്തൊക്കെയാണ് ഇതിൻ്റെ അകത്തുള്ളതെന്ന് അപ്പോൾ കാണാമല്ലോ. പൊടിയുടെ അവസ്ഥയും അറിയാൻ പറ്റും. ഇത് ഊരാനായിട്ടേ ഇങ്ങനെ ഇതിനെടുത്തിട്ടേ ഇവിടെ ഇങ്ങനെ ക്ലിപ്പുകൾ കുത്തി മാറ്റണം. ഇതിന് ഇതുപോലെ ഈ ക്ലിപ്പുകളൊക്കെ ഊരി എല്ലാം മാറ്റുക. അങ്ങനെ ചുറ്റും ഉണ്ടാവും, ഇവിടെ എല്ലാം ഉണ്ട്. ഇപ്പം എല്ലാം ഇതുപോലെ തന്നെ കുത്തി മാറ്റുക. കണ്ടത് ഇതിനകത്തുണ്ടായ വെള്ളം പോകണുണ്ടോ? അപ്പോൾ ഇതിനകത്തുണ്ടായിരുന്ന വെള്ളമാണ് ഇത്. വർഷങ്ങൾക്ക് മുമ്പ് കിടക്കുന്ന വെള്ളമാണ്, എന്തായാലും പോയിട്ടില്ല. അതിനകത്തുണ്ട്. അത് തണുത്ത് കിടക്കുന്നതുകൊണ്ടായിരിക്കും പോകാൻ ഞാൻ തോന്നുന്നു. എന്തായാലും ഇതിനകത്ത് തെറ്റിപ്പുണ്ട് വെള്ളം. നമുക്ക് നോക്കാം, തുറന്നു നോക്കാം. അപ്പോൾ നമ്മുടെ ചുറ്റും ഉള്ളതൊക്കെ ഊരിയുണ്ട്. അത് ഇത് ഇവിടെ കണ്ടോ, ഇവിടെ 2 ഊരണം കേട്ടോ. അപ്പോൾ ഇത് ഊരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് രണ്ടിലും ആയിട്ടാണ് മുറുക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ഇതുപോലെ തന്നെ ഊരി മാറ്റാം. ഇത് കോപ്പറൊക്കെ ഉണ്ട് സംഭവം, ഭയങ്കര സംഭവമാണ് സെൻറ്റിൻ്റെ. ഇപ്പോൾ ചിലതിലൊക്കെ ഇപ്പോഴത്തെ പുതിയ വണ്ടിയുടെ എന്നുള്ള ഏതോരണത്തിൽ അയച്ചു നോക്കി കഴിഞ്ഞപ്പോൾ അത് അലൂമിനിയം വരുന്നു. പക്ഷേ അത് കോപ്പറൊക്കെയാണ് വന്നേക്കുന്നത്. നമുക്കിത് പിടിക്കാതെ വേണ്ട, ഇങ്ങനെ രണ്ടായിട്ട് പിടിച്ചാൽ മതി, വേറെ ഒന്നും ചെയ്യാനില്ല. ഇതാണ് നമ്മുടെ ഹീറ്റർ കോയിൽ എന്ന് പറയുന്ന സാധനം. ഇതിൽ കൂടി ഇങ്ങനെ വെള്ളം കൂളൻ്റ് വാട്ടർ നമ്മൾ ചെല്ലും. കൂളൻ്റ് വാട്ടർ ചെന്നിട്ട് ഇതിലെ സർക്കുലേറ്റ് ചെയ്ത് ഇങ്ങനെ വന്നു കഴിയുമ്പോൾ ഇതിൽ കൂടി കാറ്റടിച്ച് കയറിയിട്ട് ആ ചൂട് പുറത്തേക്ക് വരും. അപ്പോൾ ഇതിനകത്ത് ഫ്ലോ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഇതിനകത്തൊരു പ്രശ്നം കേട്ടോ. നമ്മൾ ഈ സംഭവം കട്ട് ചെയ്തിട്ടുള്ളതിൻ്റെ മെയിൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സംഭവം ഇങ്ങനെ കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ സീറ്റിംഗ് ഒക്കെ കഴിക്കുമ്പോൾ കാണിച്ചു തരാം. അവിടെയൊക്കെ ലീക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഇതിൽ കൂടി ഈ ചൂടും പുറത്തേക്ക് വരും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിത് ഡിസ്കണക്ട് ചെയ്തിരുന്നത്. അപ്പോൾ AC-യുടെ എഫിഷ്യൻസി കൂടും. അപ്പോൾ ഇനിയിപ്പോൾ അത് സംഭവം നമ്മൾ അത് ഊരി മാറ്റിയല്ല, ഇത് നമുക്ക് ഊരിയെടുക്കാം. ഈ കവർ ഊരിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള സംഭവങ്ങൾ ഇതൊക്കെയുണ്ട്. അപ്പോൾ ഇതിനകത്ത് പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 വർഷത്തെ പൊടി ഉള്ളൂ കേട്ടോ. എന്നാലും ഉണ്ട്, പൊടി ഇല്ലായിരിക്കുന്നില്ല. ഇതുണ്ടാവും വേണ്ട, പൊടിയൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ. അപ്പോൾ ഇതിനകത്ത് ഈ ഫ്ലാപ്പ്, അപ്പോൾ ഈ ചോദിച്ചിരുന്നു ഈ സംഭവം എങ്ങനെയാണ് ഇതിനകത്ത് ഈ ഹീറ്റ് എക്സ്ചേഞ്ച് ഇതിനകത്ത് വരുന്നത് എന്നുള്ളത്. അപ്പോൾ അതിരിക്കുന്ന ഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇവിടെ ആയിട്ടാണ് വരുന്നത് കേട്ടോ. ഇതിലേ ബ്ലോവറിൽ കൂടി ഇങ്ങനെ കാറ്റ് വന്നിട്ട് ഇങ്ങനെ ഇതിൽ വരും. ഇതിൽ വന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടിയാണ് വലിക്കുന്നത് ഈ സംഭവം. അപ്പോൾ വലിച്ച് വന്നിട്ട് ഇതിലേനെ കറങ്ങി വന്നിട്ട് ഇതിൽ കൂടി പോയിട്ടാണ് ഓരോ കൺട്രോളുകളുണ്ട്. അതായത് അങ്ങോട്ടും കൂടെ തിരികെ ചെയ്യും ഈ സംഭവം. ഇത് അങ്ങോട്ടും കൂടെ ഓപ്പൺ ആവും. ഇതുകൊണ്ട് തിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാലുമലയ്ക്ക് കൈമലയ്ക്കൊക്കെ ആക്കൂലേ, അതൊക്കെ ഇതൊക്കെയാണ് വർക്ക് ചെയ്യുന്നത്. കണ്ട ഇങ്ങനെയൊക്കെ വർക്ക് ചെയ്യണം എന്തായാലും. അപ്പോൾ ഇതിനകത്ത് ഈ ഹീറ്റർ നമ്മൾ ഉരുക്കളയാനുള്ള ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇത് നോർമൽ ഫ്ലാപ്പ് നമ്മൾ ക്ലോസ് ഇടുമ്പോൾ ഈ രീതിയിലായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ ഇതിൽ കൂടി കാറ്റ് പോകും. നമ്മളത് അല്ല ഹീറ്ററാണ് നമുക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിങ്ങനെ പതുക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്നതനുസരിച്ച് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യുള്ളെങ്കിൽ ഇത് ഇത്രയും വരും, ഇത്രയും വന്നിരിക്കും. അപ്പോൾ എന്ത് ചെയ്യും, പകുതി തണുത്ത കാറ്റും വരും, ഇതിൽ കൂടി കയറി ആ തണുത്ത കാറ്റിനെ ചൂടായിട്ട് ഇതിലേയും വരും. അങ്ങനെ ഒരു ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്യണം. ഒരു പഴയ സിസ്റ്റമാണത്. ഫുള്ളായിട്ട് നോക്കുകയാണെങ്കിൽ ഇത് എങ്ങനെ ഇരിക്കും. അപ്പോൾ ഇതിൻ്റെ ഇപ്പോഴത്തെ പ്രശ്നം നമ്മൾ ഉരുക്കളയാനുള്ള ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ട ഇതിൻ്റെ ഇവിടെ ഒരു മെറ്റീരിയൽ ഉണ്ട്, ഒരു പ്രത്യേക ടൈപ്പ് ഉണ്ട്, പൊടിഞ്ഞു പോയി തുടങ്ങുമ്പോൾ ഇങ്ങനത്തെ ഒരു മെറ്റീരിയൽ ആയിരുന്നു. ഇതൊക്കെ കാലപ്പഴക്കം കൊണ്ട് പോയി കഴിഞ്ഞാൽ ഇതെന്ത് ചെയ്യും, ഇതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ എങ്ങനെയെങ്കിലും ഒക്കെ കാറ്റ് കയറും. ആ കാറ്റ് കയറിയിട്ട് അപ്പോൾ നമ്മുടെ ഇതിൽ കൂടി കയറിയിട്ട് പിന്നെ ചൂട് കാറ്റൊക്കെ കയറി അങ്ങനെയാണ് ഈ സംഭവം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എഫിഷ്യൻസി കുറയണത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ സംഭവം ഇതൊക്കെ കളയാണ്. ഇപ്പോൾ അതാണ് ഇത് കട്ട് ചെയ്തിട്ട് ഇത് കണ്ട ഇങ്ങനെയുള്ള സാധനങ്ങൾ കംപ്ലീറ്റ് ഇത് എന്താണെന്ന് പറയുന്നത് പൊടിഞ്ഞു പോയി. ഇതാകെ പോയി, ഇത് കണ്ട മെറ്റീരിയലൊക്കെ ആകെ പോയി. ഇത് കംപ്ലീറ്റ് ഇനിയിപ്പോൾ ഇതിൽ കൂടിയൊക്കെ പൊടിഞ്ഞ് ഇതിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ കയറി മേത്തേക്കൊക്കെ വരും, അല്ലെങ്കിൽ മൂക്കി പോകും. ഇതന്നെ ഉണ്ടാവണേ. അപ്പോൾ ഞാൻ എൻ്റെ വണ്ടിയിൽ ഇതുപോലെ അയച്ചപ്പോൾ ഇങ്ങനെ കണ്ടിട്ട് ഇത് കംപ്ലീറ്റ് ഞാൻ ചരണ്ടിക്കളഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ചരണ്ടിക്കളയാണ്, കാരണം ഇതുണ്ട് ഇത് പോയി, ഇനി ഇവിടെ ഇരിക്കുമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഒരു വർക്കിംഗ് പ്രിൻസിപ്പിൾ. അപ്പോൾ നമ്മളിത് കംപ്ലീറ്റ് ഇനി അവിടെ കഴുകാൻ പോകണം. പിന്നെ അത് വലിയ പൊടിയില്ല, 2 വർഷത്തെ പൊടിയുള്ളൂ. പലരുടെ വണ്ടി അയച്ചു കഴിഞ്ഞാൽ ഇത് കാണാൻ പോലും പറ്റില്ല, അവർ ശരിക്കും. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി ഇതൊക്കെ ഒന്ന് കഴുകാം. അപ്പോൾ ഇതൊക്കെ ഇവിടെ നിന്ന് ഊരിയെടുക്കേണ്ടത് കണ്ടത് ഇതെല്ലാം ഇവിടെ നിന്ന് നമ്മളിങ്ങനെ ഈ സ്ക്രൂസൊക്കെ ഊരണം. ഇതൊക്കെ ഊരി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനെ മൊത്തം പുറത്തേക്ക് എടുക്കാം. ചെറിയ ചെറിയ സ്ക്രൂസ് ഉണ്ടാവും, അത് ഊരി കഴിഞ്ഞാൽ ഈ ഓരോ കഷ്ണങ്ങളായിട്ട് ഊരിയെടുക്കാതെ കണ്ട. ഇപ്പോൾ ഇവിടെ ഒരെണ്ണമുണ്ട്, അപ്പോൾ അത് നമ്മളിങ്ങനെ ഊരിയെടുക്കാം. ഇന്ന് ഊരാനൊക്കെ ഇത്തിരി പാടായിരിക്കും, ഇങ്ങനെ ഊരിയെടുക്കണം. ഈ വക സാധനങ്ങൾ പുറത്തേക്ക് എടുക്കണമെങ്കിലേ ഇതാ ഭയങ്കര ടൈറ്റ് ആയിരിക്കും. അപ്പോൾ പ്ലെയർ വെച്ചിട്ട് ഇങ്ങനെ അഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇത് ഊരി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഫ്ലാപ്പ് പുറത്തേക്ക് വരും. അപ്പോൾ നിങ്ങൾ ഇത് മാത്രം ഊരിയാൽ മതി, വേറെ ഒന്നും ഊരാൻ നിൽക്കേണ്ടത്. ഈ സംഭവം സ്ക്രൂ ഊരി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിനെ ഇങ്ങനെ വലിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് വലിച്ചെടുത്തിട്ട് ഇത് അവിടെ തന്നെ ഇട്ട് മുറുക്കി വെച്ചേക്കണം കേട്ടോ. കാരണം മാറിപ്പോലും ചിലതിനൊക്കെ അങ്ങോട്ട് ഹൈറ്റ് വ്യത്യാസമൊക്കെ ഉണ്ടാവും. ഇതേണ്ട ഹൈറ്റ് വ്യത്യാസമൊക്കെ ഉണ്ടാവും. ഇത് ഊരിയിട്ട് അങ്ങനെ തന്നെ തിരിച്ച് ആ ഹോളിലേക്ക് തന്നെ ഇട്ട് വെച്ചേക്കാം. ഈ സ്ക്രൂ ഒക്കെ പോവാതെ നോക്കണം കേട്ടോ. ഇതിപ്പോൾ ഒരു 1.25 ത്രെഡാണ്. പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അന്വേഷിച്ച് നടക്കേണ്ടി വരും, കിട്ടില്ല. അതുപോലെ തന്നെ ഈ ഇതും അഴിക്കാതെ ഇതുപോലെ തന്നെ ഈ വശത്ത് അഴിക്കാം.
അപ്പം ഇനി നമുക്ക് ഈ അഴിച്ചിട്ടതെല്ലാം കഴുകി ക്ലീൻ ചെയ്തിട്ട് തിരിച്ച് സെറ്റ് ചെയ്യാം. അത് സെറ്റ് ചെയ്ത് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ഈ വാട്ടർ കോയിൽ അവിടെ നിർത്തിക്കൊണ്ട് കഴുകാം. അപ്പോൾ ഇത് കണ്ട് ഈ ബ്ലോവറിൽ നിറച്ച് പൊടിയുണ്ട്. അപ്പോൾ ഈ ബ്ലോവറിൻ്റെ അഴിക്കണമെങ്കിൽ ഇത് ഇവിടെ ഒരു ഇതുണ്ട്. അപ്പോൾ ഇതിനകത്ത് മോട്ടർ യൂണിറ്റ് മാറ്റി വെക്കണം, കാരണം കൊണ്ട് വെള്ളത്തിലിടാൻ പറ്റില്ല. ഇത് ഇവിടെ നിന്ന് അയച്ചാൽ മതി. ഇത് ഈ ബോൾട്ട് നെറ്റ് ഊരിട്ടേ, ഈ ബോട്ടിൽ നിന്ന് നെറ്റ് ഊരിടുക. എന്നിട്ട് ഇത് വലിച്ചാൽ മതി ഊരിപ്പോയി. ഇതിൻ്റെ ഉള്ളിൽ വാഷ് എടുത്തിരുന്നു കേട്ടോ. അതാണ് ഈ വാഷ്. ഈ വാഷറേ ഇത് ഇവിടെ കിടത്തിരുന്നാണ്ടോ ഇതിൻ്റെ ഉള്ളിലായിട്ട്. അപ്പോൾ എന്നിട്ട് ഇതുപോലെ തന്നെ ഇട്ട് വെച്ചേക്കാം. ഇതൊന്നും നമുക്ക് തുടച്ച് കളയാനേ പറ്റുള്ളൂ. ഇതൊക്കെ കൊണ്ടുപോയി നമുക്ക് എന്തായാലും നന്നായിട്ട് കഴുകാം. സോപ്പ് പൊടിയൊക്കെ ഇട്ട് കഴുകിയിട്ട് ഇതെല്ലാം കഴുകിയിട്ട് ഇത് സെറ്റാക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കഴുകാം. അപ്പോൾ ഇത് കഴുകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ കണ്ടില്ല അവസ്ഥ, ഈ മാറ്റൊക്കെ ഊരി മാറ്റണം. മാറ്റൊക്കെ ഊരി മാറ്റിയിട്ട് ഓസ് വെച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് കഴുകാം. അപ്പോൾ നമ്മൾ ബാക്കി എല്ലാ ഐറ്റംസും കഴുകിയെടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് ഇന്നലെ പറഞ്ഞ പോലെ നിർത്തി കഴുകിയെടുക്കാമെന്ന് നോക്കി നടന്നില്ല. കംപ്ലീറ്റ് അഴുക്കാണ്. അപ്പോൾ എന്തായാലും അഴിക്കേണ്ടി വരും. അപ്പോൾ ഞാൻ കാണിച്ചുതരാം. ഇതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ ഞങ്ങൾ അത്യാവശ്യം ഒരു സോപ്പ് പൊടി വരെയിട്ട് കഴുകി നോക്കിയിട്ടും രക്ഷയില്ല, അത് തോന്നില്ല. കാരണം ഇതിൻ്റെ പൊടി എന്ന് പറഞ്ഞാൽ ഇത് ഈ വാട്ടർ കോയിൽ വെറ്റായിട്ടിരിക്കും എപ്പോഴും. അപ്പോൾ അതിനകത്ത് പൊടി പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ പോരാൻ പാടാണ്. അപ്പോൾ അത് ഒന്ന് കാണിച്ചു കഴിഞ്ഞാൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും അത് ഇത്രയും കഴുകിയിട്ടും അത് ക്ലിയർ ആയിട്ടില്ല. ഒക്കെ നമ്മൾ കഴുകാൻ നോക്കിയിട്ടും അത് പറ്റിയിട്ടില്ല. അപ്പോൾ അത് ഊരിയെടുത്ത് ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്കാണ് കാണുന്നത്. അപ്പോൾ ഇത് ഇനിയിപ്പോൾ നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്ത് നല്ല രീതിയിൽ പുറത്ത് വെച്ച് കഴുകിയിട്ട് രണ്ടാമത് കയറ്റി വെച്ചിട്ട് ഗ്യാസ് ഫില്ല് ചെയ്യണം. ഗ്യാസ് പോകും എന്തായാലും. അപ്പോൾ അത് പിന്നെ എടുത്തിട്ട് ഗ്യാസ് അത് ഊരിയിട്ട് ചെയ്യണത് എന്തായാലും നല്ലൊരു സമയം എടുക്കും. നല്ല രീതിയിൽ ക്ലീൻ ചെയ്യണം, കാണിച്ചു തരാം എങ്ങനെയാണ്. അല്ലെങ്കിൽ അതിൻ്റെ ആകെ പൊട്ടിപ്പോയ പരിപാടി കഴിഞ്ഞു. അപ്പോൾ നമുക്കത് അടുത്ത പാർട്ടായിട്ട് ചെയ്യാതെ, കാരണം ഇപ്പോൾ ഒരുമിച്ച് ചെയ്യാനായിട്ട് സമയം ഒരുപാടായിപ്പോൾ. അപ്പോൾ നമുക്ക് ഇത് കഴിഞ്ഞിട്ട് ഇനി അടുത്തത് ആ പാർട്ടാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ആ പാർട്ടുമായിട്ട് കാണാം കേട്ടോ.